വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത് കേരളത്തിലെ ഹൈദ്രോസി തങ്ങന്മാരെ കുറിച്ചാണ്. ഹൈദ്രോസി തങ്ങന്മാരെ കുറിച്ച് പൊതുവെ പറയുമ്പോൾ തന്നെ ഇത് ചർച്ച ചെയ്യാൻ എടുത്തൊരു സാഹചര്യം, തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട് എടക്കഴിയൂരിൽ ഹൈദ്രോസി തങ്ങൾ ആ കബീലയിലെ ഒരു മക്കാമുണ്ട്, ഒരു ജാറമുണ്ട്. ആ ജാറത്തിനോടനുബന്ധിച്ച് ഒരു ചന്ദനക്കുടം നേർച്ചയും നടക്കുന്നുണ്ട്. ഈ ജനുവരി 8-9 തീയതികളിലായിരുന്നു എടക്കഴിയൂരിലെ ഈ വർഷത്തെ ചന്ദനക്കുടം നേർച്ച നടന്നത്. സത്യത്തിൽ ആളുകൾ ഇതൊരു ചന്ദനക്കുടം നേർച്ച എന്ന രീതിയിൽ ആഘോഷിച്ച് പോവുകയാണ് ചെയ്യുന്നത്. പക്ഷെ നമ്മളിന്ന് ആ അവിടെ കിടക്കുന്ന മഹാന്മാരായ അഹ്ലു ബൈത്തിനെ കുറിച്ച്, ഹൈദ്രോസി തങ്ങന്മാരെ കുറിച്ച് വിശദമായി ഒരു സംസാരത്തിലേക്ക് നീങ്ങുകയാണ്. നിങ്ങളുടെ ഒരു അന്വേഷണത്തിൽ, നഗുലിസ്ഥാൻ്റെ ഒരു അന്വേഷണത്തിൽ ഈ തങ്ങന്മാരെ കുറിച്ച്, പ്രത്യേകിച്ച് എടക്കഴിയിൽ കിടക്കുന്ന ഹൈദ്രോസി തങ്ങന്മാരെ കുറിച്ചിട്ടൊക്കെ എങ്ങനെയാണ് വായിച്ചെടുത്തതും റിസർച്ച് ചെയ്തപ്പോൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ? എടക്കഴിയൂരിലെ ഹൈദ്രോസി തങ്ങന്മാരെ കുറിച്ച് നമുക്ക് കാര്യമായിട്ട് ഒരു വിശദമായ ചരിത്രമൊന്നും അറിയില്ല. അവിടെ കിടക്കുന്ന ഒരു രണ്ട് തങ്ങന്മാരെ കുറിച്ചാണ് നമുക്ക് കുറച്ചൊക്കെ ഒരു അറിവുള്ളത്. പക്ഷേ ഈ ഹൈദ്രോസി കബീല വളരെ പ്രസിദ്ധമാണ്. പക്ഷേ ഇന്ന് നിങ്ങള് ആമുഖത്തിൽ പറഞ്ഞതുപോലെ ചന്ദനക്കുടത്തിന്റെ ഒരു ആചാരമായിട്ട് ഇത് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ചന്ദനക്കുടം എടക്കയൂരിലെ ഹൈദ്രോസി തങ്ങന്മാരുടെ മക്കാമിൽ നടക്കുന്നതാണ്. അപ്പൊ കേരളത്തിൽ ഈ കബീലയിൽപ്പെട്ട ധാരാളം തങ്ങന്മാരുണ്ടാവില്ലേ? അങ്ങനെയാണെങ്കിൽ ഹൈദ്രോസി തങ്ങന്മാരില് കേരളത്തിൽ ധാരാളം ഉണ്ടാകും. അപ്പൊ നമ്മളിപ്പോ ചന്ദനക്കുടം നേർച്ചയെ കുറിച്ച് നിങ്ങളുടെ ഒരു അഭിപ്രായം എന്താ? അത് പൂർവീകര് തുടങ്ങി വെച്ചതാണ്. ചന്ദനക്കുടം നേർച്ച ഒരു അനിസ്ലാമികമായ അനാചാരാണെന്ന് എല്ലാവർക്കും പ്രാഥമിക ബുദ്ധി തന്നെ അറിയുന്നതാണ്. ഇന്ന് നടക്കുന്ന രീതിയിലുള്ളതല്ലേ അനാചാരം? അതെ അതെ അതെ. കാരണം അതുകൊണ്ട് ഇസ്ലാമിന് വില നേട്ടം ഉണ്ടോ? അല്ല അതല്ല ഞാൻ ചോദിക്കുന്നത്. ചന്ദനക്കുടം നേർച്ച അനാചാരാണോ അതല്ല ഇന്ന് നടക്കുന്ന രീതിയിലുള്ള? അതെ, ഇസ്ലാമിലെ ഒരു കാര്യത്തെ ആചാരവും അനാചാരവുമായിട്ട് മനസ്സിലാക്കുന്നതിന്റെ, വേർതിരിക്കുന്നതിന്റെ മാനദണ്ഡം ഇസ്ലാമിന് നേട്ടമുണ്ടോ ഇല്ലെന്നില്ല. ബിദഅത്ത് ഹസനത്ത്, ബിദഅത്ത് സയ്യിഅത്ത്. ബിദഅത്ത് ഹസനത്ത് ആകുമ്പോ അതിലൂടെ ഇസ്ലാമിന് ഹസനത്ത് കിട്ടും. ഈ ബിദഅത്ത് സയ്യിഅത്ത് ആകുമ്പോ ഇസ്ലാമിന് നേട്ടമൊന്നുമില്ല, സയ്യിഅത്തായ ഒരവസ്ഥയാണ് അതിനുണ്ടാകുക. അപ്പോ ഇസ്ലാമികമായിട്ട് അതിന് വലിയ അടിസ്ഥാനമില്ല. പക്ഷെ ഞാനവിടെ ചിന്തിച്ച വിഷയം, ആബാല വൃന്ദം ജനങ്ങള് ഇദ്ദേഹത്തിനാൽ ഇവിടെ കിടക്കുന്ന തങ്ങന്മാരാൽ സ്വാധീനിക്കപ്പെട്ടിട്ടുണ്ട് പൂർവ്വകാലത്ത്. അതുകൊണ്ടാണ് അത് ഇത്ര ആളുകളവിടെ ഒരുമിച്ച് കൂടുന്നത്. ഇതിപ്പോ ആചാരം കുറേ കണ്ട് നീങ്ങി വന്ന് വന്നിട്ടാണ് ഈ രൂപത്തിലൊക്കെ ആയിട്ടുള്ളത്. അതിന് മുമ്പ് അങ്ങനല്ല. ആ മുമ്പൊരു സ്വാധീനം ഈ വ്യക്തിയുമായിട്ടുണ്ടാകുമ്പോഴാണല്ല ക്രമേണ ആളുകള് അതിലേക്ക് ആകർഷകരാകുക. അതിപ്പോ നമുക്ക് അജ്മീർ ഉറൂസ്, ഇന്ത്യയിലെ ഏറ്റവും സുപ്രസിദ്ധമായ ഉറൂസാണ് അജ്മീർ ഉറൂസ്. ഈ അജ്മീർ ഉറൂസിനേക്കുള്ള ആളുകളുടെ ഒഴുക്കും അത് വലിയൊരു ഉറൂസായി മാറാൻ കാരണം ഖാജാ മൊയ്നുദ്ദീൻ ചിഷ്തി അജ്മീരി എന്ന് പറയുന്ന ഷെയ്ഖുവിന്റെ പ്രാധാന്യമാണ്. അദ്ദേഹത്തിലേക്ക് ജനങ്ങൾ ആകർഷ്ടരായി. ജനങ്ങൾ ഇത്തരത്തിലുള്ള പ്രബോധകരിലേക്ക് ആകർഷ്ടരായതാണ് പൂർവകാല ചരിത്രം. ആ ചരിത്രത്തിന്റെ ഒരു അവശേഷിപ്പ് അല്ലെങ്കിൽ അവശിഷ്ടാണ് ഇന്ന് കാണുന്ന ഈ ചന്ദനക്കുടവും റോസും പരിപാടികളൊക്കെ, ഈ ജാറങ്ങൾക്കുള്ള പ്രാധാന്യമൊക്കെ. ഇന്ത്യയുടെ പ്രധാനമന്ത്രിമാരൊക്കെ പോയിട്ട് ഹാജാതങ്ങൾ അവിടെ പുഷ്പാർച്ചന നടത്തണം, അവിടെ പുഷ്പിടും. എന്തിന്? നമ്മൾ അതിന്റെ ഒരു ഫിക്ഹാണ് ചിന്തിക്കുന്നത്. ഫിക്ഹി ആയിട്ട് അതിന് പിന്നെ ഉള്ള പ്രാധാന്യത്തെക്കാൾ കൂടുതൽ അതിന്റെ ഒരു സോഷ്യോളജി നമ്മൾ ചിന്തിക്കണം. അതിന്റെ ഒരു സ്വാധീനം എന്തുകൊണ്ട് അങ്ങനെ സ്വാധീനം ഉണ്ടായി, അങ്ങനെ ഒരു ആചാരം വന്നത് അനാചാരാണെന്നത് നമുക്ക് പറയാം. അത് മാത്രം ചിന്തിച്ചു പോയാൽ പോരാ. നമുക്ക് ഇന്നൊരു പ്രബോധകൻ, ദീൻ പ്രബോധനം ചെയ്യുന്ന ഒരാൾക്ക് ആർക്കെങ്കിലും ഹാജാതങ്ങളുടെ സ്വാധീനമോ എടക്കഴിയൂരിലെ ഹൈദ്രോസി തങ്ങന്മാരുടെ സ്വാധീനമോ ഉണ്ടോ? അവര് മാത്രല്ല, ഓരോ പ്രദേശത്തും ദീൻ ദഅവത്തീത മുൻഗാമികളായ ആളുകൾക്ക് അവരുടെ സമൂഹത്തിൽ ഉണ്ടായിരുന്ന, അവരുടെ പ്രദേശത്തുണ്ടായിരുന്ന ആബാല വൃന്ദം ജനങ്ങൾ, പിന്നെ അതിനപ്പുറം മറ്റു മതസ്ഥരായ ആളുകൾ പോലും അവരുടെ അടുത്ത് വരികയും അവരുടെ ദുആ ബർക്കത്തിനാൽ, അവരുടെ ഒരു ഒരു ആശീർവാദത്തിന് വേണ്ടി വരുന്ന ഒരു അവസ്ഥയിലേക്ക് അവർക്ക് സ്വാധീനമുണ്ടായിരുന്നു.
അങ്ങനെ ഒരു സ്വാധീനം ഉണ്ടാക്കിയ ഒരു സയ്യിദന്മാരാണ് ഇപ്പോൾ എടക്കഴിയൂരിൽ കിടക്കുന്ന ഐദ്രോസി തങ്ങന്മാർ അല്ലെ? അതെ അതെ, ഐദ്രോസി തങ്ങന്മാർ എടക്കഴിയൂർ പ്രദേശത്ത് സ്വാധീനം ഉണ്ടാക്കി, എടക്കഴിയൂർ പ്രദേശത്ത്. അതുകൊണ്ടായിരിക്കാം ജനങ്ങൾ അന്നത്തെ ഒരു രീതിയിൽ അനുസരിച്ച് ഒരു ആദരവിന്റെ ഭാഗമായിട്ട് ഒരു ചന്ദനക്കൂടം നേർച്ച നടത്തി അല്ലെ, ഒരു ആദരവിന്റെ ഭാഗമാണ്. അതെ അതെ, അത് ഈ മഹാന്മാര് വഫാത്തായി കഴിഞ്ഞാല് അവരുടെ അനുസ്മരണായിട്ട് ആ ഒരു മരിച്ച ദിവസം ഒരുമിച്ച് കൂടുക എന്നുള്ളത് മുസ്ലിങ്ങളുടെ ഇടയിൽ ഈ സൂഫി പാരമ്പര്യത്തിന്റെ കൂടി ഭാഗമായിട്ട് അങ്ങനെ ഒരു സാധനം വന്നിട്ടുണ്ട്. അത് ഫിഖ്ഹിന്റെ അടിസ്ഥാനത്തിലുള്ള സാധനമല്ല, ഫിഖ്ഹിന്റെ അടിസ്ഥാനത്തിലുള്ള കാര്യങ്ങളല്ലാത്ത ഒരു സാധനമാകുമ്പോൾ അതിനെ ഉർഫ് എന്ന് വേണി പറയാം. മുസ്ലിങ്ങളുടെ ഒരു ഒരു രീതിയാണ്, ശൈലിയാണ്. അവരെ ഖുർആനിലിതിന് ബേസുള്ളത് തദ്കിറത്ത, മുൻഗാമികളെ അനുസ്മരിക്കുക. ഖുർആനിൽ ഇപ്പോ മുൻഗാമികളായ അമ്പിയാക്കളൊക്കെ അനുസ്മരിച്ചിട്ടുണ്ട്, അതേപോലെ ഔലിയാക്കളായ ചില ആളുകളെ, ഏതാനും ചില ആളുകളെ അനുസ്മരിച്ചിട്ടുണ്ട്. അതിന്റെ പ്രാധാന്യം പറയുകയാണെങ്കിൽ അത് ഈമാനുമായി ബന്ധപ്പെട്ട വലിയൊരു അമലാണെന്ന് വേണി പറയാം. കാരണം ഈ വ്യക്തികളുടെ സ്വാധീനത്താലാണ് വ്യക്തി നമ്മളിലേക്ക് ആശയങ്ങൾ വരിക. അപ്പോ ഈമാൻ ഉൾക്കൊണ്ട ഒരു വ്യക്തിത്വങ്ങളുടെ സ്വാധീനം നമ്മുടെ സമൂഹത്തിലേക്ക് വരുമ്പോൾ അവരെ അവര് അവരോടുള്ള മഹബത്ത് അവരുടെ ആശയം നമ്മളിലേക്ക് സ്വാധീനിക്കാനും വരാനും കാരണം. അപ്പൊ ആ നിലക്ക് ജനങ്ങളുടെ ഇടയില് ഇത്തരത്തിലുള്ള വ്യക്തിത്വങ്ങളെ കുറിച്ചുള്ള അവദാനങ്ങളും പിന്നെ കീർത്തിയും എപ്പോഴും ഉണ്ടാകണം. അല്ലെങ്കിൽ ഇന്ന് കാണുന്നത് പോലെ അത് സിനിമാ നടന്മാരുടെ അടുത്തേക്കും മെസ്സിയൊക്കെ ഇടുന്നത്തെ ആളുകളുടെ ഒരു നായകന്മാരായി മാറിയിട്ടുള്ളത്. ആ മെസ്സി നായകനായ ഒരു സമൂഹത്തിൽ ദീൻ എന്തായിരിക്കും? ആ സമയത്ത് ഐദ്രോസ് തങ്ങള് നായകനായ ഒരു സമൂഹം, മമ്പറം തങ്ങള് നായകനായ ഒരു സമൂഹം, ഖാജാ തങ്ങള് നായകനായ ഒരു സമൂഹം, ഇതായിരുന്നു പൂർവ്വകാലത്ത് ഉണ്ടായിരുന്നത്. അപ്പൊ ഇന്ന് മറ്റു പൊളിറ്റിക്കൽ രംഗത്തുള്ള ആളുകളോ സിനിമാ രംഗത്തുള്ള ആളുകളോ കായിക കലാകായിക വിനോദ രംഗത്തുള്ള ആളുകളൊക്കെയാണ് ജനങ്ങളെ നന്നായി സ്വാധീനിക്കുന്നത്. ആ സ്ഥാനത്തേക്ക് ഇന്നിപ്പോ ആരാ വരുന്നത്? ഇന്നിപ്പോ വലിയ ആൾക്കൂട്ടം വരിക ഇപ്പോ സംഘടനയുടെ ചില നേതാക്കന്മാർ, ഇപ്പോ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഒരു സ്ഥലത്ത് വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അവിടെ നല്ലൊരു ആൾക്കൂട്ടം. പക്ഷെ ആ ആൾക്കൂട്ടം എന്ന് പറഞ്ഞാൽ ആ പ്രദേശത്തെ അപാലവൃദ്ധം ജനങ്ങളല്ല, പല പ്രദേശത്തുനിന്നും വരുന്ന അദ്ദേഹത്തിനെ സ്നേഹിക്കുന്ന ആളുകളാ. അതേപോലെ പാണക്കാട്ട് തങ്ങൾ വരുന്നു എന്ന് പറയുമ്പോൾ ആള് കൂടുന്നത് അദ്ദേഹവുമായിട്ട് വ്യക്തിബന്ധമുള്ള മുസ്ലിം ലീഗുമായിട്ട് ബന്ധപ്പെട്ടവരോ സമസ്തയായിട്ട് ബന്ധപ്പെട്ടോ ആളുകൾ അവിടെ തടിച്ചുകൂടും. പക്ഷെ ഇതങ്ങനല്ല, ഇതൊരു പ്രദേശത്തിന്റെ മൊത്തം ആളുകൾ അവിടെ ഒരുമിച്ച് കൂടുകയും ആ പ്രദേശത്തിന്റെ എല്ലാ കാര്യങ്ങളും അവിടുത്തെ എല്ലാ സംഗതിയും നോക്കുന്ന വിധത്തിൽ അവർ സ്വാധീനിക്കപ്പെടുക. അല്ല, ഞാൻ ചോദിക്കുന്നത് അങ്ങനെയാണെങ്കിൽ ഈ ഹൈദ്രോസി തങ്ങന്മാർ എടക്കഴിയൂർ പോലുള്ളൊരു സ്ഥലത്തേക്ക് വരാനുള്ളൊരു അങ്ങനെ ഉണ്ടല്ലോ, അവരിപ്പോ എടക്കഴിയൂരിലേക്ക് അവർ വരാനുള്ളൊരു എന്തെങ്കിലും കാരണങ്ങൾ ചരിത്രത്തിൽ അങ്ങയുടെ അന്വേഷണത്തിൽ ചരിത്രപരമായ അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടിട്ടുണ്ട്? അല്ല, എടക്കഴിയൂരൊന്നുമില്ല. അത് എന്ന് പറഞ്ഞാല് പിന്നെ കേരളത്തിന്റെ തീരദേശം മുഴുവൻ യമനികൾ വന്നിട്ട് ദൗവത്ത് ചെയ്തിട്ടുണ്ട്. മന്ദലാമുന്ന് ഹദർമിത്തങ്ങളുണ്ട്. അവര് ഹദർമോത്ത് എന്ന സ്ഥലം എവിടെ? അത് ഹദർമോത്തിൽ നിന്നും തന്നെയാണ് അബ്ദുറഹ്മാനുൽ ഐദ്രോസ് പൊന്നാനിയിലേക്ക് വന്നത്. അബ്ദുറഹ്മാനുൽ ഐദ്രോസിന്റെ മകൻ മുസ്തഫ ഐദ്രോസ് ആണ് എടക്കഴിയൂർ വന്ന ആദ്യത്തെ തങ്ങള്. അപ്പൊ അതേപോലെ എല്ലാ പ്രദേശത്തും മന്ദലാമുന്ന് തന്നെ മറ്റൊരു തങ്ങൾ വന്നിരുന്നു. ദർവേഷ് തങ്ങളെ വെല്ലിപ്പ, അഹമ്മദ് ദർവേഷുൽ ഖാദരി അകലാടിന്റെ വെല്ലിപ്പ ഹംസഹാജി തങ്ങള്, അവർ മദീനത്തുനിന്ന് വന്നാണ്. അവർക്ക് 8 ഏക്കർ എന്ന് തോന്നുന്നു സ്ഥലം ഇവിടെ കൊടുത്തിട്ട് തങ്ങളെ വായി എന്നുള്ള പേരിൽ, വായി എന്നുള്ള നമ്മുടെ പ്രദേശത്തെ വാക്കിന്റെ അർത്ഥം പറമ്പിനാ പറയാം. ആ തങ്ങളെ വായി എന്ന് അറിയപ്പെടുന്ന ഒരു പ്രദേശം അന്നാന്ന് കടപ്പുറത്തുണ്ട്. അത് ഈ തങ്ങൾക്ക് വേണ്ടിയിട്ട് അന്നത്തെ നാടുവാഴി കൊടുത്തതാ. അപ്പൊ ഇത്തരത്തിലുള്ള ആളുകളെ ഇവിടെ പാർപ്പിക്കുക, നമ്മൾ വളരെ പ്രാധാന്യപൂർവ്വം ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണത്. കാരണം അക്കാലത്ത് ഒരു ദീനി രംഗത്തുള്ള ഒരു മഹാവ്യക്തിത്വം, ഒരു ആലിമ്, ഒരു സയ്യിദൊക്കെ നമ്മുടെ നാട്ടിൽ വരിക എന്ന് പറഞ്ഞത് വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്. നാടുവാഴികൾ, അന്നത്തെ നാടുവാഴികൾ അതിന് പ്രോത്സാഹനം കൊടുത്തിരുന്നു. നമ്മുടെ നാടുവാഴികള് അത്തരം ഒരാൾ അവരുടെ ഭരണ പ്രദേശത്ത് ഉണ്ടാകുന്നത് ഒരു അനുഗ്രഹമായിട്ട് കണ്ടിരുന്നു. അപ്പൊ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹരിക്കൽ അവരായിരുന്നു. ആത്മീയമായ പരിഹാരങ്ങളിൽ അന്ന് മുസ്ലിങ്ങൾ മാത്രമല്ല എല്ലാ മതക്കാരും വിശ്വസിച്ചിരുന്നു. മനുഷ്യർ പൊതുവെ ആത്മീയ വിശ്വാസികളായിരുന്നു. ഇന്ന് ആരും തന്നെ ആത്മീയ വിശ്വാസികളല്ല. ഇന്ന് ആത്മീയതക്കപ്പുറം ഭൗതികവാദത്തിന്റെ ഒരു സാധനമാണ് ആളുകളൊക്കെ തേടുന്നത്. ഈ ഉസ്താദ് തന്നെ ഫേസ്ബുക്കിൽ എഴുതിയ ഒരു കുറിപ്പില് 1751 വഫാത്തായ പൊന്നാനിയിലെ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ഐദ്രോസിയുടെ സന്താന പരമ്പരകളാണ്
എടക്കഴിയൂരിലെ അന്ത്യവിശ്രമം കൊള്ളു എന്ന് പറയുന്നത്. അപ്പൊ ഈ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ഹൈദർ ഉസിയുടെ മക്ബറ ഇവിടെ ഉണ്ടാ എടക്കഴിയൂരുണ്ടാ, അതെല്ലാം പൊന്നാണിയിലാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ സന്താന പരമ്പരകളാണ് എടക്കഴിയൂരിലേക്ക്. അദ്ദേഹത്തിന്റെ സന്താന ആദ്യത്തെ മകൻ മുസ്തഫ അൽ ഹൈദർ ഉസ് വന്നു. ആ മുസ്തഫ അൽ ഹൈദർ ഉസിന്റെ ഖബർ ഇപ്പൊ ഈ പറഞ്ഞ മക്ബറയിലില്ല. അതിപ്പോ ആ പള്ളിയുടെ ഇപ്പൊ നിൽക്കുന്ന എടക്കഴിയൂർ പള്ളിയുടെ അല്ലെങ്കിൽ പഴയ എടക്കഴിയൂർ പള്ളിയുടെ തെക്ക് കിഴക്ക് ഭാഗത്തായിട്ടാണ് ഉണ്ടായിരുന്നത് എന്ന് ചരിത്രം പറയുന്നുണ്ട്. ചരിത്രം എഴുതി വെച്ചവർ പറയുന്നുണ്ട്. അപ്പൊ ഇവര് ഈ തങ്ങന്മാരാദ്യമായിട്ട് എടക്കഴിയൂർ വന്നിട്ട് കല്ലിങ്ങൽ വീട്ടുകാരുടെ തറവാട് വീട്ടിലാണ് താമസിച്ചതെന്ന് പറയുന്നത്. പുല്ലാനി തങ്ങൾ എന്ന് മൂപ്പർക്ക് പേരുണ്ടായിരുന്നു, ഈ മുസ്തഫ തങ്ങൾക്ക്. പുല്ലാനി തങ്ങൾ അവരവിടത്തെ അവിടത്തെ അന്നത്തെ ദൈവത്ത് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ പോലെ സംവാദവും പിന്നെ മതതാരതമ്യ പഠനമൊന്നുമല്ല. ആളുകൾക്ക് അന്ന് പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടാകും, ദാരിദ്ര്യം എന്നും ഇന്നും ഇന്ന് അതിലേറെ പ്രശ്നമുണ്ട് എന്നാണ് തോന്നുന്നത്. കാരണം ആളുകൾക്കുള്ള ഉണ്ടാകുന്ന രോഗങ്ങള് പിന്നെ ദാരിദ്ര്യം ഇത്തരം കാര്യങ്ങളിലും പിന്നെ അതേ സമയത്ത് നമ്മുടെ തീരദേശമാണല്ലോ എടക്കഴിയൂർ, തീരദേശത്ത് കടലാക്രമണം ഉണ്ടാവും, ഈ കടൽ ക്ഷോഭിക്കല് ഇത്തരം രംഗങ്ങളിലൊക്കെ വരുമ്പോ അവരുടെ ദുആ കൊണ്ട് അതിനൊക്കെ പരിഹാരം ഉണ്ടാക്കലാണ്. അല്ലെങ്കിൽ അവരെന്തെങ്കിലും നിക്കർ പറഞ്ഞു കൊടുക്കല് മന്ത്രിച്ചു കൊടുക്കല് അതിലൂടെ ഒക്കെ ഉണ്ടാകുന്ന പരിഹാരങ്ങളാണ് അവരെ ഇസ്ലാമിലേക്ക് ആകർഷിച്ചിരുന്നത്. ശരിയാണ്, ഉസ്താദ് പറഞ്ഞ കറക്റ്റ് ആണ്. അത് അന്നത്തെ കാലത്തുള്ള സയ്യിദന്മാർ ഈ രീതിയിൽ ജനങ്ങളുമായി ബന്ധപ്പെട്ട് അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് ഇടപെട്ടു. ഇപ്പോ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ഹൈദർ ഉസി തങ്ങൾ കേരളത്തിൽ വന്നതിന് ശേഷം രണ്ട് വിവാഹം നടത്തി എന്നാണ് ഉസ്താദിന്റെ കുറിപ്പിൽ ഞാൻ വായിച്ചു. ഒന്ന് ചാവക്കാട് ഒരു ഉദ്യാനകം തറവാട്ടിൽ നിന്നും, രണ്ട് കൊച്ചി രാജകുടുംബത്തിൽ നിന്നും സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ഹൈദർ ഉസി തങ്ങൾക്ക് വിവാഹം നടത്തി കൊടുത്തു. അതിൽ കൊച്ചിയിൽ നിന്ന് ചാവക്കാട് നിന്നുണ്ടായ പരമ്പരയാണോ ഇവിടെ കിടക്കുന്നത്? അല്ല, കൊച്ചി നിന്നാണ് പറയുന്നത്. ചാവക്കാടിനുള്ളതിന് പാരമ്പര്യം നിലനിന്നില്ല എന്ന് പറയുന്നുണ്ട്, പക്ഷെ അത് നമുക്ക് എത്രത്തോളം ശരിയാന്ന് അറിഞ്ഞുകൂടാ. അങ്ങനെ ആ കുറിപ്പിൽ ഇങ്ങനെ തന്നെ ഉണ്ട്, ചാവക്കാട് കല്യാണം കഴിച്ചാല് അസയ്യിദ് മുഹമ്മദ്, അസയ്യിദ് അലിയുൽ ഹൈദ്രോസ്, അസയ്യിദ് അലവിയുൽ ഹൈദ്രോസ്, അസയ്യിദ് അബൂബക്കർ ഹൈദ്രോസ് നാല് മക്കളില് പറയുന്നുണ്ട്. പക്ഷെ അവർക്ക് പരമ്പര പിൽക്കാലത്തേക്ക് നിലനിന്നിട്ടില്ല എന്നാണ്. ഇപ്പൊ നേരത്തെ പറഞ്ഞ മുസ്തഫ ഹൈദ്രോസ് പറഞ്ഞ കൊച്ചിയിൽ നിന്ന് വാഹനം ചെയ്തതില് അസയ്യിദ് മുസ്തഫ ഹൈദ്രോസ്, അസയ്യിദ് ഹുസൈൻ ഹൈദ്രോസ് എന്ന് രണ്ടോ. അപ്പൊ ഈ മുസ്തഫ ഹൈദ്രോസ് തങ്ങളെ ഖബറാണ് എടക്കഴിയൂരിലുണ്ടെന്ന് അല്ലെ? അപ്പൊ ഇതൊരു വലിയ എടക്കഴിയൂരുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ചാവക്കാടോ അല്ലെങ്കിൽ കേരളത്തിന്റെ തീരപ്രദേശവുമായി ബന്ധപ്പെട്ട് ഈ തങ്ങന്മാർക്ക് കിട്ടിയ ഒരു സ്വീകാര്യത, തങ്ങന്മാര് അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളുടെ കാര്യങ്ങളിൽ ഇടപെട്ട് അവരിലേക്ക് ദീന് വളർത്തി. അതുകൊണ്ടാണ് നിങ്ങൾ നേരത്തെ പറഞ്ഞത് മരണാനന്തരവും അവർക്ക് സമൂഹത്തിൽ ആ ഒരു പ്രദേശത്തുള്ള ജനങ്ങൾ അദ്ദേഹത്തെ അനുസ്മരിക്കുന്നു, സ്നേഹിക്കുന്നു എന്നുള്ളത്. അത് അവർ മരിച്ചു പോയിട്ടും അവരോടുള്ള ബന്ധം നിലനിൽക്കണം. അതിന് ആ ഒരു ഫോളോ അപ്പില് പിൽക്കാലത്ത് ഒരു ജനനായകനായി നിൽക്കാവുന്ന ഒരു തങ്ങള് അവരുടെ സന്താന പരമ്പരയിൽ നിന്നോ അല്ലെങ്കിൽ യമനിൽ നിന്ന് കയറി വന്നതുപോലെ ഏതെങ്കിലും പ്രദേശത്ത് നിന്ന് കയറി വരികയോ ദീനി നേതൃത്വം കൊടുക്കുന്ന ഒരവസ്ഥ ഉണ്ടാവുകയോ ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഇന്നത്തെ ദീനിന്റെ പരാജയം. അല്ല, അങ്ങനെ ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് കാണുന്ന ഒരു ഇപ്പോ ഈ ഹൈദ്രോസി കുടുംബത്തിൽ നിന്നൊരു ദീനിയായ ഒരു തങ്ങള്, ഒരു ദീനിയായ ഒരു പാണ്ഡിത്യമുള്ള ഒരു തങ്ങള്, ഞാൻ എന്റെ ഒരു രീതിയിൽ തെറ്റിനെ പറയണം, ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് കാണുന്ന ഈ രീതിയിലുള്ള അനാചാരങ്ങളെ അംഗീകരിച്ചു കൊടുക്കാൻ തങ്ങൾ കുടുംബം തയ്യാറാവില്ല. അവർക്ക് പറയാലോ ഇതല്ല എന്റെ ഞങ്ങളുടെ പാരമ്പര്യം ഞങ്ങളുടെ. അതെ, ഇപ്പൊ നടക്കുന്ന ഈ നേർച്ച എന്ന് പറഞ്ഞാല് അതിനൊരു നിയമവും വ്യവസ്ഥയില്ല. അത് എന്താണ് നമ്മളെ ഇന്നത്തെ സാംസ്കാരിക സംഘടനകളും മറ്റൊക്കെ ഉള്ള കുട്ടികള്, ആ കുട്ടികള് എന്താണോ പ്ലാൻ ചെയ്യുന്നത് അവരുടെ ഒരു വൈബ് അനുസരിച്ചാണ് അതാനും പോണത്. അതല്ലാതെ അതിന് പ്രത്യേക ആചാരം ഇല്ല. ഇപ്പൊ ഹിന്ദുക്കൾ നടത്തുന്ന പൂരങ്ങളുണ്ട്, അതിന് അതിൻ്റെതായ ഒരു നിയമവും ചിട്ടയുണ്ടാവും. അതല്ലാത്ത അതിൽ അനുവദിക്കില്ല. ഇത് നമ്മളങ്ങനെയല്ല, നമ്മൾക്ക് ഫുൾ എൻജോയ്മെന്റ് ചെയ്യാൻ പറ്റിയ വിധത്തിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അങ്ങനെ കണ്ട് ചെയ്ത് തിമിർക്കാണ്. ഇതൊന്നും അവിടുത്തെ മഹാന്മാരുടെ ഇഷ്ടത്തിന് അല്ല, അനിഷ്ടം കിട്ടുന്ന കാര്യങ്ങളല്ലേ? അങ്ങനെയാണെങ്കിൽ ഇപ്പോ അവിടെ നടക്കുന്ന ഈ കാട്ടിക്കൂട്ടലുകളൊക്കെ അല്ലെ? അതെ, അതുണ്ട്. അത് അവരുടെ അനിഷ്ടം എന്നതല്ല നമ്മളെ മാനദണ്ഡ ഇസ്ലാമില്. ഇസ്ലാമിക ശരീരത്തിന് യോജിക്കുമോ എന്നുള്ളതാണ് ഒന്നത്. മറ്റൊന്ന്, ഇതിപ്പോ ഒരു ഇബാദത്തായി ചെയ്യുകയാണെങ്കിൽ ഈ ബിദഅത്ത് ഹസനത്ത് എന്ന് പറഞ്ഞിട്ടാണല്ല നമ്മളിപ്പോ ഈ ഫിഖ്ഹിൽ ഇല്ലാത്ത കാര്യങ്ങളെ നമ്മൾ ഉണ്ടാക്കി ചേർക്കുന്നതിനെ പേരിട്ടിട്ടുള്ളത്. അല്ല, അതിനൊരു അടിസ്ഥാനം ഉണ്ട്. സോഷ്യോളജിക്കലായിട്ടും സൈക്കോളജിക്കലൊക്കെ ആയിട്ട് തന്നെ സ്വാധീനമുള്ള ഒരു സാധനം വന്നാന്നല്ല തന്നെ. പക്ഷെ ഇത് ദീനിന്റെ ഒരു ലക്ഷ്യത്തിനും ചെയ്യണമല്ല.
ഇതൊക്കെ വെറും ആഹ്ലാദത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. പണ്ടങ്ങനല്ല, പണ്ട് ആളുകള് ഈ മഹാന്മാരായ ആരുടെ ഉറൂസാണോ അദ്ദേഹത്തിനെ കുറിച്ചുള്ള വാഴ്ത്തി പാടിക്കൊണ്ട് അദ്ദേഹത്തെ കുറിച്ചുള്ള പാട്ട് അല്ലെങ്കിൽ ബെയ്ത്തുകള് ഒക്കെ ചൊല്ലി മദഹ് പാടിയിട്ട് ഈ കബറുകളിലേക്ക് പോവാണ്. എന്നിട്ട് അവിടെ വെച്ച് അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യുന്നു, അദ്ദേഹത്തിന്റെ പരലോക ജീവിതത്തിനും ദർജക്കും വേണ്ടി ദുആ ചെയ്യുക. ഇത് നമ്മളുടെ ഒരു ഹക്കാണ്. ഇപ്പൊ നേർച്ച നടത്തണമെന്ന് നമ്മളെ ഹക്കല്ല. അവിടെ പോയിട്ട് കബറുങ്ങ പോയിട്ട് സിയാറത്ത് ചെയ്യണമെന്നും നിർബന്ധമല്ല. പക്ഷേ മുസ്ലിം ഉമ്മത്തിന് ഒരു ഹക്കുള്ളത് എന്താ വെച്ചാല് എല്ലാ മുൻഗാമികൾക്കും വേണ്ടി ദുആ ചെയ്യണം. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ഈമാൻ കൊണ്ട് ഞങ്ങൾ മുൻകടന്നു പോയ മുഴുവൻ ആളുകൾക്കും വേണ്ടിയിട്ട് നീ പുറത്തു കൊടുക്കണമെന്ന് ദുആ ചെയ്യല് അല്ലാഹു തആല ആയത്തിറക്കി പഠിപ്പിച്ചതാണ്. ഇത് ഈ ഈ നേർച്ച പറ്റാത്തവര്, പിന്നെ ജാറം പറ്റാത്തവര്, പിന്നെ ഇടയാളന്മാരാക്കിയിട്ട് പ്രാർത്ഥിക്കല്, തവസ്സുലാക്കല്, അത് പറ്റാത്തവരൊക്കെ ഉണ്ട്. അത് അതൊന്നും നമുക്ക് നിർബന്ധമുള്ള കാര്യമല്ല. പക്ഷെ നിർബന്ധമുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മള് മുസ്ലിമായിട്ട് ഇവിടെ ജനിച്ചിട്ടുണ്ട്. ഞാനും നിങ്ങളും അടങ്ങുന്ന ഇന്നത്തെ സമൂഹത്തിൽ നിന്ന് തന്നെയാണ് സലഫി ധാരയും വന്നിട്ടുള്ളത്. അവരും മുസ്ലിമായി ജനിച്ചിട്ടുണ്ട്. എന്താണ് അതിന് കാരണം? അവര് മുസ്ലിമായി ജനിക്കാൻ കാരണം ഹാജാ തങ്ങള് പോലുള്ള മാലിക് ബിൻ ദിനാർ തങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. മാലിക് അനുയായികളും വന്നു എന്ന് പറയുന്ന ചരിത്രമുണ്ട്. അത്തരത്തിലുള്ള മുൻഗാമികളായ ആളുകൾ അവിടെ നടത്തിയ പ്രവർത്തനങ്ങളുടെ ഒരു ഫലമായിട്ടാണ് ഇന്ത്യയിൽ കോടിക്കണക്കിന് മുസ്ലിമീങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ മുൻഗാമികളായ ദായികൾക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. അവരെ നമ്മൾ അറിഞ്ഞിടത്തോളം അറിയണം, അറിയാൻ പറ്റിയിടത്തോളം അറിയാൻ ശ്രമിക്കണം. അത് നമ്മളുടെ ഈമാന്റെ ഭാഗമാണ്. കാരണം മഹാന്മാരുടെ ചരിത്രം അറിയുക എന്നുള്ളത്, മുൻഗാമികളുടെ ചരിത്രം അറിയുക, ഈമാന്റെ അഹലുകാരുടെ ചരിത്രം. ഇപ്പൊ നമുക്ക് തന്നെ ഇന്ന് സമൂഹത്തിൽ പലതരത്തിലുള്ള മോശമായ അവസ്ഥകളും ദീന് വിരുദ്ധമായ കാര്യങ്ങളും വരാൻ കാരണം അത് ചില ആളുകളുടെ സ്വാധീനമാണ്, ചിലരുടെ ഇടപെടൽ കൂടി ഇല്ലായ്മ കൂടി ഇല്ലേ. അത് അതുണ്ട്. അത് ഞാൻ പറഞ്ഞ മറ്റൊരു പോയിന്റിലേക്ക് കൊണ്ടുപോകണം. എന്താണെന്ന് വെച്ചാല് ഏതൊരു നല്ല കാര്യമാകട്ടെ, വടക്ക് കാര്യമാകട്ടെ, സമൂഹത്തിൽ അത് വ്യാപിക്കാൻ കാരണമാകുന്നത് ആ വിഷയത്തിൽ ഒരാൾ രംഗത്ത് വരുമ്പോഴാണ്. അപ്പോ ആ ജനങ്ങളുമായിട്ടുള്ള, ഇപ്പൊ ഇന്നത്തെ ജനങ്ങളുമായിട്ടുള്ള സമ്പർക്കത്തിലൂടെ എത്രത്തോളം ഈമാൻ കിട്ടും? ഈ ഇന്ന് സമൂഹത്തിൽ ഈമാന്റെ അഹലുകാർ കൂടുതലായിട്ടുണ്ടെങ്കിൽ, അവർക്ക് ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ, അതിലേക്ക് ചെന്ന് ചേരുന്ന ഒരു പുതിയ ആ സമൂഹത്തിൽ ജനിക്കുന്ന ഒരു കുട്ടിക്ക് വേഗം ഈമാൻ കിട്ടും. അല്ലെങ്കിൽ അവിടുന്ന് മറ്റൊരു നാട്ടിൽ നിന്ന് ഒരു നാട്ടിലേക്ക് വന്ന് ചേരുമ്പോൾ ആ നാട്ടിൽ ദീനിന്റെ ഒരു കൾച്ചർ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അയാൾക്ക് വേഗം പകർന്നു കിട്ടും. അപ്പൊ മനുഷ്യരിൽ നിന്നാണ് മനുഷ്യരിലേക്ക് എല്ലാതും പകർന്നു കിട്ടുന്നത്, കൾച്ചറും പകർന്നു കിട്ടുന്നത്. ആ കൾച്ചറിന്റെ ഭാഗം പോലെ തന്നെയാണ് ഈ ഈമാനും പകർന്നു കിട്ടുന്നത്. അപ്പൊ ഈമാൻ പകർന്നു കിട്ടണമെങ്കിൽ നമ്മളെ നാട്ടിൽ ഇത്തരത്തിലുള്ള വലിയ വ്യക്തിത്വങ്ങൾ ഉണ്ടായിരുന്നു എന്നറിയണം. ഇനി ഇവിടെ വേറെ പ്രശ്നം കൂടി ഉണ്ട്. ഇന്നിപ്പോ നമ്മൾ തങ്ങൾ എന്ന് പറഞ്ഞാൽ ആരാ? കോയിമുട്ടമ്മ ഇതാണ് നമ്മുടെ സമൂഹത്തിലുള്ള സങ്കല്പം. അതുകൊണ്ടാണ് ഈ സെലഫികളൊക്കെ ഇപ്പൊ ഇത്തരത്തിലുള്ള ചർച്ച കേട്ടാൽ അവർക്ക് വേഗം ഹലളകും. എന്താ കാരണം വെച്ചാല് അവർ മനസ്സിലാക്കി വെച്ചാൽ തങ്ങൾ എന്ന് പറഞ്ഞാല് ഈ കോയിമുട്ടമ്മ എഴുതി കൊടുക്കും, പിന്നെ ഉറുക്ക് എഴുതും, അതൊക്കെ അവർക്ക് ശിർക്ക. ഈ തങ്ങൾ എന്നല്ല, സയ്യിദ് കുടുംബത്തെ അഹ്ലുൽ ബൈത്തിനെ കുറിച്ച് അവരങ്ങനെ തന്നെയാണ് അവരുടെ ധാരണ. അല്ല, അത് ഈ സലഫികളിൽ പെട്ട സാധാരണക്കാരന്റെ ധാരണ, അറിവില്ലാത്തവരുടെ ധാരണ, അങ്ങനെ പറയണം. അത് തീരെ അറിവില്ലായില്ല, അവര് തെരുവ് പ്രഭാഷണം കേട്ടിട്ട് സലഫിയായി വരാം. തെരുവ് പ്രഭാഷണത്തിന്റെ ഒരു നിലവാര തകർച്ച വലിയ ദുരന്തമാണ്. അത് ഞാൻ ഞെട്ടിക്കുന്ന പോലെ യാഥാർത്ഥ്യങ്ങളും സലഫി പണ്ഡിതന്മാരുമായിട്ട് നല്ല ശരിയാം വണ്ണം സലഫിസത്തിനെ ആധികാരികമായി പഠിച്ച ഇത്തരത്തിലുള്ള സംഘടനാ തെരുവ് തല്ലുകളിൽ ഇല്ലാത്ത ആളുകള് അവരുടെ ഭാഗത്തേക്ക് നമ്മൾ ബന്ധപ്പെടുമ്പോൾ അവർക്ക് പല കാര്യങ്ങളിലും നമ്മളോടാണ് നമ്മളോട് യോജിക്കുന്ന അവസ്ഥയിൽ അവരുള്ളത്. അപ്പോ അഹ്ലുൽ ബൈത്തിനെ കുറിച്ച് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യക്ക് കിതാബ് ഉണ്ട്. അപ്പോ ഇവിടെ തങ്ങന്മാരില്ല എന്ന് പറഞ്ഞ സംസാരിക്കാണ്. ഞാൻ മറ്റൊരു പോയിന്റിലേക്ക് മിസ്സായ ഒരു പോയിന്റ് ഉണ്ട്. എന്താ വെച്ചാല് ഇത്തരത്തിലുള്ള മുൻഗാമികളെ നമ്മൾ ബഹുമാനിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ അവരുടെ ചരിത്രം നമുക്ക് എവിടെ നിന്ന് ആധികാരികമായി കിട്ടുക? ഒരിക്കൽ എം എം അക്ബറിന്റെ സംസാരത്തിൽ ഒരാൾ ചോദ്യം ചോദിക്കുന്നുണ്ട്, ഈ തങ്ങന്മാർ എന്ന് പറഞ്ഞിട്ട് കേരളത്തിൽ അഹ്ലുൽ ബൈത്ത് കണ്ടല്ലോ. അപ്പോ എം എം അക്ബർ പറയുന്ന മറുപടി, തങ്ങന്മാരൊക്കെ ഉണ്ട്, അത് അസലുള്ളതാണ്. പക്ഷെ ഇവിടെ കാണുന്ന തങ്ങന്മാരൊക്കെ തങ്ങന്മാരാണോ എന്ന് അറിയില്ല. അപ്പൊ അങ്ങനെ മൂപ്പര് സംസാരിക്കുമ്പോ നമുക്ക് അവിടെ പറയാനുള്ളത് എന്താ വെച്ചാല് നിങ്ങൾക്ക് ഏത് രൂപത്തിൽ ആധികാരികമായിട്ടാ ചരിത്രം വേണ്ടത്? ഹദീസുകൾ എടുക്കുന്നത് പോലെ, സ്വഹീഹായ ഹദീസ് കിട്ടുന്നത് പോലെ
അത്ര സിഹത്തോട് കൂടിയിട്ട് ചരിത്രം വേണോ? എന്തിനാ അതിന്റെ ആവശ്യം? ചരിത്രത്തിന് അത്ര വലിയ പിൻബലത്തിന്റെ ആവശ്യമില്ലല്ലോ. കാരണം നമ്മള് അഖീദല്ല, അഖീദാപരമായ ഒരു കാര്യമല്ല, ഫിഖഹിയായ ഒരു കാര്യവുമല്ല, പിന്നെന്താ ചരിത്രമാണ്. ഈ ചരിത്രത്തിൽ നിന്ന് നമ്മൾ ഒരിക്കലും അഖീദ എടുക്കില്ല, അഖീദ പിടിച്ചെടുക്കില്ല. ആ ചരിത്രത്തിൽ നിന്ന് അഖീദ ഇസ്തിംബാത്ത് ചെയ്യൂല, ഗവേഷണം ചെയ്തെടുക്കില്ല, ഫിഖഹ് ഗവേഷണം ചെയ്തെടുക്കില്ല. പിന്നെന്താ നമ്മൾ അതിനകത്ത് ഗവേഷണം ചെയ്തെടുക്കുന്നത്? നമ്മൾ ഗവേഷണം ചെയ്തെടുക്കുന്നത് ഒരു മോട്ടിവേഷൻ മാത്രമാണ്. അതിൽ നിന്ന് നമുക്കൊരു മോട്ടിവേഷനെ കിട്ടാൻ, ഒരു പ്രചോദനം. ഈ ഖുർആനിലും ഹദീസിലും സ്ഥിരപ്പെട്ട കാര്യങ്ങൾക്ക് ചെയ്യാനുള്ള ഒരു പ്രചോദനവും ഉണർവും ഇത്തരത്തിലുള്ള ചരിത്രങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടും. നമുക്കുള്ള ഒരു പാരമ്പര്യത്തിന്റെ ഒരു വീര്യം വരും നമ്മളെ മനസ്സിലേക്ക്. അതിനൊക്കെ വേണ്ടി മാത്രമാണ് ഈ ചരിത്രം നമ്മൾ പരിഗണിക്കുന്നത്. അതിന് മാത്രം ഉള്ളൊരു പ്രാധാന്യമല്ല ഇപ്പൊ ആ ചരിത്രത്തിനുള്ളൂ. അതുകൊണ്ട് പൊതുചരിത്രകാരന്മാരുടെ ഇടയിൽ തന്നെ അംഗീകാരം കിട്ടിയ ചരിത്രങ്ങളുണ്ട്, അതിനെ തന്നെ നമുക്ക് ഫോളോ ചെയ്താൽ മതി. അത് പ്രകാരം ഇവിടെ തങ്ങന്മാർ വന്നിട്ടുണ്ടോ ഇന്ത്യയില്? ഇന്ത്യൻ ഹിസ്റ്ററിയിൽ പൊതുവെ ഉള്ള ഒരു ചരിത്രം ഉണ്ടല്ലോ, അത് പ്രകാരം ഇവിടെ തങ്ങന്മാരുണ്ടെന്ന് ധാരാളം തെളിയിക്കപ്പെട്ടതല്ലേ. ഇന്ത്യയും അറേബ്യയും തമ്മിലുള്ള ബന്ധം 6000 വർഷം നീണ്ടുനിൽക്കുന്നതാണ്. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ കാലം മുതൽ ബന്ധമുണ്ടെന്നൊക്കെ ചരിത്രത്തിലുണ്ട്. അപ്പൊ അതൊക്കെ വെച്ചിട്ട് തങ്ങന്മാർ ഇന്ത്യയിൽ എത്തിയതിന് അത്ഭുതപ്പെടാനുള്ള എന്താ? അവിശ്വസനീയമായ ചരിത്രമല്ലല്ലോ അത്. ഹദർമൗത്തും ഇന്ത്യയും കേരളവും തമ്മിലുള്ള വാണിജ്യ ബന്ധം. അപ്പൊ ഹദർമൗത്തും യമനും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം, അറേബ്യ യമനും ഗുജറാത്തും തമ്മിലുള്ള ബന്ധം. ഗുജറാത്തിൽ നിന്നാണ് കുറച്ച് തങ്കന്മാർ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അതാണ് വെളിയങ്കോട് സൂറത്തിലെ തങ്കന്മാർ എന്ന് പറയുന്നത്. അതും ഇതിന്റെ ഒരു മറ്റൊരു കൈവഴിയാണ്. അപ്പൊ അങ്ങനെ ഇത്ര പ്രാധാന്യം അതിന് വേണ്ടതുള്ളൂ. പക്ഷെ അവര് അമിതമായ പ്രാധാന്യം ചരിത്രത്തിന് സിഹത്തും ഒക്കെ ഹദീസിന്റെ വിഷയത്തിൽ അങ്ങനെ വിഭാഗത്തിനുണ്ട്. അതുകൊണ്ടാണ് മുജാഹിദ് പിളർന്നത്. എന്തായാലും മുജാഹിദിനെ പറയലല്ല നമ്മളെ വിഷയം. പക്ഷെ മുജാഹിദിൻ ഉണ്ടാക്കിയിട്ടുള്ള ഈ സ്വാധീനം അവരുടെ തന്നെ നേതാക്കന്മാർ തിരുത്തേണ്ടതുണ്ട് ഈ വിഷയം. കാരണം പറയട്ടെ, സൗദി അറേബ്യയില് ചരിത്രത്തിന് പ്രാധാന്യം ഉണ്ടായിരുന്നില്ല. ഇപ്പൊ അത് വന്നിട്ടുണ്ട്. ഇപ്പൊ അവർക്ക് തുറാത്തിക്ക് പ്രാധാന്യം, പൈതൃകത്തിന്, പാരമ്പര്യത്തിന്, ലോകത്ത് തന്നെ മൊത്തത്തിൽ പാരമ്പര്യത്തിന് പ്രാധാന്യം വന്നു തുടങ്ങിയിരിക്കുകയാണ്. ഈ ഒരു കാലഘട്ടത്തിൽ സലഫി പണ്ഡിതന്മാർ, പ്രിയപ്പെട്ട സലഫി പണ്ഡിതന്മാർ, ഇത് ആരും കേൾക്കുന്നുണ്ടെങ്കിൽ അവർ മനസ്സിലാക്കേണ്ടത്, മാലിക് ബിൻ ദിനാറും സംഘവും കേരളത്തിൽ വന്നു എന്ന് തുടങ്ങുന്ന കേരളത്തിന്റെ ദൈവത്തിന്റെ ഒരു ചരിത്രമുണ്ട്. ഇതിനെ നിങ്ങൾ നിഷേധിക്കരുത്. ഇതിനെ നിങ്ങൾ നിഷേധിച്ചാൽ നിങ്ങൾ മുസ്ലിമായി ഇവിടെ ജനിച്ചതിനുള്ള നന്ദിയില്ലായ്മയാണ് അത്. നമ്മൾ മുസ്ലിമായി ജനിക്കാൻ കാരണം ആരൊക്കെയോ മുൻകാലത്ത് ദൈവത്തെ ചെയ്തിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, 20-ാം നൂറ്റാണ്ടിന് ശേഷം മുസ്ലിങ്ങൾക്ക് വലിയൊരു പതനം സംഭവിച്ചിട്ടുണ്ട്. 1-ാം ലോകയുദ്ധത്തിന് ശേഷം നമ്മുടെ ഖിലാഫത്ത് നഷ്ടപ്പെട്ടു, ഉലമാക്കളുടെ വീര്യം നഷ്ടപ്പെട്ടു, സ്വാതന്ത്ര്യാനന്തരം അതിലേറെ നഷ്ടങ്ങളുണ്ടായി. അങ്ങനെ സ്വാതന്ത്ര്യം പോയിട്ട് വിഭജനത്തിലാണ് അവസാനിച്ചത്. ആ വിഭജനത്തിലൂടെ ലക്ഷക്കണക്കിന് മുസ്ലിങ്ങൾ കൊല്ലപ്പെട്ടു, ഉലമാ ഇൽമു എടുക്കാനുള്ള സാഹചര്യങ്ങൾ നഷ്ടപ്പെട്ടു, ദാരിദ്ര്യത്തിലേക്ക് നമ്മൾ കൂപ്പുകുത്തി. ഇത്തരത്തിലുള്ള ഒരു അവസ്ഥയിൽ ഇൽമിന്റെ രംഗത്ത് വൻ പരാജയം സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒരു ആലിമ ഒരു തങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ മനസ്സിൽ കൊണ്ടുവരുന്ന ചിത്രമൊന്നും ആവില്ല യഥാർത്ഥ ചിത്രം. അപ്പൊ നമ്മൾ ശരിക്ക് ഈ അബ്ദുല്ലാഹിൽ ഐദറോസ് ആണ് ഈ ഐദറോസി കബീലയുടെ വക്താവ്, പിതാവ് എന്ന് പറയാവുന്ന അദ്ദേഹം പറഞ്ഞ വാക്ക് എന്ന് പറഞ്ഞാൽ, ഖുർആനും സുന്നത്തുമാണ് നമ്മുടെ വഴി എന്നാണ്. ഈ ഖുർആനും സുന്നത്തും അനുസരിച്ചുള്ള ഒരു മൻഹജ് ഇമാം ഗസ്സാലി ഇഹ്യയിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഇതല്ലാതെ നിങ്ങൾ മുഹ്യിദ്ദീൻ ബിൻ അറബിയുടെ കിതാബോ അബ്ദുൽ ഖാദർ ജയിലിയുടെ കിതാബോ നോക്കരുതെന്ന് ഇവർ പറയുന്നുണ്ട്. എന്താ ഈ മുഹ്യിദ്ദീൻ ബിൻ അറബി, അബ്ദുൽ ഖാദർ ജയിലിയൊക്കെ അവരൊക്കെ വഹദത്തുൽ വുജൂദും അതുപോലത്തെ വിഷയങ്ങളൊക്കെ ആഴമേറിയ വിഷയങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. പക്ഷെ മുമ്പ് ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, അവരോടുള്ള ബഹുമാനങ്ങൾ കളയരുത്, അവരങ്ങൾ ബഹുമാനിച്ചോളൂ, ആ കിതാബിനെ നിങ്ങൾ ആദരിച്ചോളൂ, പക്ഷെ അത് നിങ്ങൾ വായിക്കാൻ നിൽക്കരുത്. നിങ്ങൾ വായിക്കേണ്ടത് ഇഹ്യാഉലുമുദ്ദീനാണ്. ഇങ്ങനെ കാഴ്ചപ്പാടുള്ളവരാണ് പൂർവ്വകാല തങ്ങന്മാര്. കാരണം എന്താ, ഇന്നിപ്പോ എന്താ അവസ്ഥ, നിസ്കരിക്കാത്ത ആൾക്കാര് തുരീക്കത്തിന്റെ പേരിൽ രംഗത്ത് വന്നിക്കാണ്. അത് ശരിയല്ല, അത് അങ്ങനെ തുരീക്കത്തില്ല. അപ്പൊ സലഫികളെ വിമർശിക്കുമ്പോ ഇവരെ മാത്രമേ കാണുള്ളൂ. ഇഹ്യാഉലുമുദ്ദീനെ ബേസ് ചെയ്യുന്ന, ഷാദിരി തുരീക്കത്തിനെ ബേസ് ചെയ്യുന്ന, അത്തരത്തിൽ ശരീഅത്തിൽ അധിഷ്ഠിതമായി മുന്നോട്ട് പോകുന്ന ആൾക്കാരെ കാണൂല. ഈ രൂപത്തിലുള്ള സത്യസന്ധമല്ലാത്ത വിമർശനങ്ങൾ അവസാനിപ്പിക്കണം, അല്ലെങ്കിൽ ഈ ഉമ്മത്തിന് പരാജയം തന്നെയായിരിക്കും. അല്ല, അതിലിപ്പോ നമ്മള് ഇന്നിപ്പോ ചർച്ച ചെയ്യുന്ന ഹൈദ്രോസി തങ്ങന്മാരെ ആ വിഷയത്തിലല്ലേ, ഒരു
കൺക്ലൂഷൻ അതുമായി ബന്ധപ്പെട്ടൊരു പറയണമെന്ന് വെച്ചാൽ, ഉസ്താദ് എഴുതിയ ആ കുറിപ്പിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് 1751 ഈ പറഞ്ഞ ആരാ അബ്ദുറഹ്മ ഐത്രോസി തങ്ങളുടെ വഫാത്ത് അല്ലെ, അങ്ങനല്ലേ അത് മനസ്സിലായത്. എന്നിട്ട് അദ്ദേഹത്തിന് പൊന്നാനി വലിയ ജാറത്തിങ്കലാണ് അവർ വിശ്രമം കൊള്ളത്. അപ്പൊ ഈ ഈ ഐത്രോസി തങ്ങന്മാർ, പ്രത്യേകിച്ച് ഇടക്കഴിയൂരുള്ള തങ്ങന്മാരൊക്കെ ഇസ്ലാമിക ദൈവത്തിന് നൽകിയ ആ ഒരു സ്വാധീനം ഉണ്ടല്ലോ, അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ അവർ നൽകിയ പ്രബോധനത്തിൽ അവർ ഏർപ്പെട്ട രീതികളാണ് അവർക്ക് ഇത്രയും പ്രാധാന്യം ഉണ്ടാക്കിയത്. അപ്പൊ യഥാർത്ഥത്തിൽ സൈദന്മാർ ഒരു പണ്ഡിതന്മാർ കൂടി ആയാൽ അവർക്ക് സമൂഹത്തെ വളരെയധികം സ്വാധീനിക്കാൻ പറ്റും അല്ലെ. അതെ, ഒരു പ്രബോധകർ തങ്ങന്മാർ കൂടി ആയാൽ. അപ്പോ ഇവിടെ പറയാനുള്ളത് ഐദ്രോസി തങ്ങന്മാർ എന്ത് ദൈവത്തിന്ന് ചോദിച്ചാൽ നമുക്ക് പറയാനൊന്നും ഉണ്ടാവില്ല, കാരണം അതിന്റെ വസ്തുതകൾ നമുക്ക് കിട്ടിയിട്ടില്ല. നമ്മൾക്ക് മനസ്സിലാവുന്നത് കേരളത്തിലെ മൊത്തത്തിലെ പൂർവകാല ദായികള് അവര് ചെയ്തു വെച്ച പ്രവർത്തനങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നുള്ളത് മൊത്തത്തിൽ നോക്കുമ്പോ അതുപോലത്തെ പ്രവർത്തനങ്ങളൊക്കെ ഇവിടെ നടന്നു എന്ന് പറയാന് നമുക്ക് സാധിക്കുകയോ? അത്രേ നമുക്ക് ആവശ്യമുള്ളൂ. നമുക്കിവിടെ ദീൻ എങ്ങനെ ദൈവത്തി ഒന്ന് നോക്കാന് ഐദ്രോസി തങ്ങന്മാരെ ചരിത്രമല്ല നോക്കാനുള്ളത്, അതിന് നമുക്ക് കൃത്യമായ സ്രോതസ്സുകളുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ഈ ഐദ്രോസി തങ്ങന്മാരുടെ കബീലയിലൂടെ ഒന്ന് കടന്നുപോകും. ഹദറമൗത്തിലെ അബ്ദുല്ലാഹിബിന് ഐദ്രോസ് എന്നിവരാണ് ഇതിന്റെ പിതാവ്. അപ്പൊ ഈ തങ്ങന്മാരുടെ കബീല, അതില് അബൂബക്കർ സക്രാന്റെ മകനാണ് ഈ അബ്ദുല്ലാഹിൽ ഐദ്രോസ്. അപ്പൊ അബൂബക്കർ സക്രാന്റെ വാപ്പ അബ്ദുറഹ്മാൻ സക്കാഫ്, അവരുടെ വാക്കപ്പ മുഹമ്മദ് മൗലദ്ദവീലാണ്. ഈ പേര് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? തങ്ങളുടെ വാപ്പ. അപ്പൊ ആ കബീലിലേക്ക് കണക്ഷനായി. അവരുടെ മകൻ വാപ്പ അലി, അവരുടെ വാപ്പ അലവി, പിന്നെ അവരുടെ വാപ്പായിട്ട് വരുന്നത് ഫക്കീഹുൽ മുഖദ്ദമാണ്. ഫക്കീഹുൽ മുഖദ്ദമ എത്തുമ്പോ അബ്ദുല്ലാഹിൽ ഹദ്ദാദ് തങ്ങളിലേക്ക് കണക്ഷനായി. അബ്ദുല്ലാഹിൽ ഹദ്ദാദ് തങ്ങള് അതിലേക്ക് കണക്ഷനായി. അപ്പൊ ഇവരൊക്കെ ഹദറമി തങ്ങന്മാരാണ്, ഹദറമൗത്തിൽ വന്ന തങ്ങന്മാരാണ്. ഈ ഹല്ല ഈ നമ്മളിപ്പോ ചോദിക്കും കേരളത്തിൽ എങ്ങനെ ഇത്ര അധികം തങ്ങന്മാർ വന്നെന്ന് ചോദിക്കുന്നു. അപ്പൊ കേരളത്തിൽ ഇത്ര തങ്ങന്മാർ വന്നെന്ന് പറഞ്ഞപ്പോ ചോദിക്കുന്നത് കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളോ ഹസൈൻ റളിയല്ലാഹുവോ ഫാത്തിമ ബിബിയോ അലി റളിയല്ലാഹുവോ കേരളത്തിൽ താമസിച്ചിട്ടില്ല. പിന്നെ എങ്ങനെ ഇവിടെ തങ്ങന്മാർ വരാന്ന് ചോദിക്കണേ? ഇതേ ചോദ്യം ചോദിക്കാൻ എം എൽ എ എങ്ങനെ തങ്ങന്മാർ വരിക? ഇവരവിടെ താമസിച്ചിട്ടുണ്ടോ? അപ്പൊ നമ്മൾ ഇങ്ങനെ ചോദിച്ചു പോവാനുള്ള ആ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഒന്ന് ചരിത്രം പഠിക്കുക. നമ്മിങ്ങനെ വെറുതെ ഇരുന്നിട്ട് ആലോചിച്ചാൽ കിട്ടുന്നതല്ലല്ലോ ചരിത്രം. ചരിത്രം നമ്മൾ റെഫർ ചെയ്യണം. അപ്പൊ ചരിത്രം എന്താ വെച്ചാല് ഇവരുടെ ഒക്കെ കുറച്ചുകൂടി മുന്നോട്ട് പോയാല് മുഹമ്മദ് സാഹിബുൽ മിർബാത്ത്, ഫക്കീഹുൽ മുഖദ്ദമിന്റെ വാപ്പ അലി, അവരുടെ വാപ്പ മുഹമ്മദ് സാഹിബുൽ മിർബാത്ത് എന്നൊരു മഹാനുണ്ട്. ഇവരുടെ ഖബർ വളരെ പ്രസിദ്ധമാണ്. ഒമാനിൽ ഇപ്പൊ കഴിഞ്ഞ ഒരു 6 മാസം മുമ്പ് നമുക്ക് പോയിട്ട് സിയാർത്തി ചെയ്യാൻ കഴിഞ്ഞു, അൽഹംദുലില്ലാഹ്. അപ്പൊ അത് വലിയ അദ്ദേഹം അവിടുത്തെ ഒരു പ്രാദേശിക നേതാവായിരുന്നു, ഒരു ഗോത്രത്തെ ഭരിക്കുന്ന ഒരാളായിരുന്നു ഒരു കാലഘട്ടത്തിൽ. അതുകൊണ്ട് സാഹിബുൽ മിർബാത്ത് എന്ന അപരനാമത്തിന് മുമ്പ് അറിയപ്പെട്ട ഒരാളാണ്. അവരുടെ വാപ്പയാണ് അലി. ഇത് അലി അലവി മുഹമ്മദ് എന്നൊക്കെ ഉള്ള പേര് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് വരും. അപ്പൊ നമുക്ക് തിരിച്ചറിയാനും എല്ലാരെ കുറിച്ചുള്ള വിവരങ്ങളും നമുക്ക് അറിയില്ല. അവരുടെ വാപ്പ അലവി, അവരുടെ വാപ്പ മുഹമ്മദ്, അവരുടെ വാപ്പ അലവി വീണ്ടും വരുന്നു. പിന്നെ ഉബൈദില്ല എന്നൊരു മകനും വാപ്പുണ്ട്. അവരുടെ വാപ്പയാണ് മുഹമ്മദ് അഹമ്മദ് മുഹാജിർ. ഈ അഹമ്മദ് മുഹാജിർ ആണ് ആദ്യമായിട്ട് ഹദർമൗത്തിൽ യമൻ ഭാഗത്തേക്ക് എത്തിപ്പെടുന്ന ഒരു തങ്ങളുള്ളത്. ഈ അഹമ്മദ് മുഹാജിർ റളിയല്ലാഹു എന്തിനെ അവിടെ എത്തിച്ചേർന്നു എന്നുള്ളതും ചരിത്രമാണ്. അമവി അബ്ബാസി ഭരണ കാലഘട്ടത്തില് തങ്ങന്മാർക്കെതിരെ കൂട്ടക്കൊലകള് നടന്നിട്ടുണ്ട് ഇസ്ലാമിക സമൂഹത്തില്. ദൗർഭാഗ്യകരമായ കൂട്ടക്കൊല, അതിന് പല ന്യായങ്ങളുണ്ട്. അതിന് ന്യായാന്യായങ്ങളൊന്നുമല്ല നമ്മളെ വിഷയം. പക്ഷേ ഇത്തരത്തിലുള്ള കൂട്ടക്കൊലകളും പ്രശ്നങ്ങളും വന്നതുകൊണ്ടാണ് സയ്യിദ് അബ്ദുൽ ഖാദർ ജീലാനി മുഹിയദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹുവിന്റെ വാപ്പ പേർഷ്യൻ തീരത്തേക്ക് എത്തിയത്. പേർഷ്യയിലെ കടൽ തീരത്തേക്ക് എത്തി. അതുകൊണ്ട് മൂപ്പര് ജീലാൻ എന്ന പറഞ്ഞ ഗ്രാമത്തിലാണ് ജനിച്ചത്. അവിടുത്തെ അംഗന്മാർ മുൻപോ വന്നിട്ടില്ല. അലവിയാക്കളിൽ പെട്ട ആളാണെന്ന് പറഞ്ഞ അബ്ബാസി ഭരണാധികാരികൾ പിടിക്കാൻ പോയപ്പോഴാണ് അവരങ്ങോട്ട് എത്തുന്നത്. ഇതേപോലെ ഈ അഹമ്മദ് മുഹാജിർ റളിയല്ലാഹു ഹിജ മുഹാജിർ എന്നാണ് എന്റെ പേര്. അഹമ്മദ് മുഹാജിർ എന്ന് പറഞ്ഞാൽ ഹിജറ പോയാണ്. മൂപ്പര് ഹിജറ പോകേണ്ടി വന്നതുകൊണ്ടാ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, രാഷ്ട്രീയ പ്രശ്നങ്ങൾ വന്നപ്പോ മൂപ്പര് കുടുംബ സമേതം ഹിജറ പോയിട്ട് ആ കുടുംബ വലിയൊരു സംഘമായിട്ടാണ് ഹിജറ വരുന്നത്. അവർ വളരെ പല പ്രദേശങ്ങളിലും അവര് ടെമ്പടിച്ചു, ഓരോരുത്തരും ആ പ്രദേശത്ത് സ്ഥിരതാമസാക്കി അവസാനം മൂപ്പര് ഹദർമൗത്തിലെത്തുന്നു. അവരുടെ സന്താന പരമ്പരകളാണ് എല്ലാ ഹദർമി തങ്ങന്മാരും. അപ്പോ അതിൽ നിന്ന് പിന്നെ ഓരോ വെല്ലിപ്പാരുടെ പേരിലേക്ക് ചേർത്ത് ഓരോ കബീല ഉണ്ടാവുന്നത് അതിനെ തിരിച്ചറിയാനാണല്ലോ ഈ കബീലകൾ വരുന്നത്. അത്രയാണ് അങ്ങനെയാണ് ഇതിന്റെ വിഷയം നിൽക്കുന്നത്. അപ്പൊ ഇത് അടിസ്ഥാനമില്ലാത്ത ഒരു വാദമാണെന്ന് പറഞ്ഞാൽ നമുക്ക് ചരിത്രത്തെ മൊത്തം നിഷേധിക്കേണ്ടി വരും.
അതിലിപ്പോ സലഫികള് തങ്ങൾമാരെ ഇപ്പോ കുറിച്ചിട്ട് അവരുടെ കാഴ്ചപ്പാട് വളരെ അല്ലെ വേറെ രീതിയിലാണ്. അത് നമ്മള് വിശകലന വിധേയമാക്കേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ തോന്നണേ. അവരിപ്പോ ഈ നമ്മുടെ ഈ വീഡിയോ വന്നാലും അതിന്റെ അടിയിൽ വന്നിട്ട് എന്ത് ചെയ്യും, നിങ്ങള് എന്താ പറയാ തങ്ങന്മാരെ ആ ഒരു സലഫികൾ ഇപ്പൊ പരസ്പരം അങ്ങനെ അങ്ങോട്ട് പറഞ്ഞാൽ ശരിയാവില്ല. കാരണം വെച്ചാല് നിങ്ങൾ പറഞ്ഞത് മുജാഹിദ് പ്രസ്ഥാനത്തെ കുറിച്ചാണ്, ഞാൻ പറഞ്ഞത് സലഫികളോട് ഉണ്ടാക്കിട്ടുള്ള ഒരു സലഫി ട്രെൻഡ് ഉണ്ട്. അത് ഒരു യുക്തി കൊണ്ട് ഉള്ള ഒരു ഇസ്ലാം, ഒരു വരണ്ട ഇസ്ലാം, അത് ഉണ്ടായി തീർന്നിട്ടുണ്ട്. അത് അത് ശരിക്കും സലഫി പാരമ്പര്യത്തിന്റെ പാരമ്പര്യവും അല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അത് ആധുനികതയും ലിബറലിസം ഒക്കെ ചേർന്ന് എന്നാ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോവാത്ത ഒരു പ്രത്യേക ധാരണ ഇപ്പൊ ഉണ്ടായി വന്നിട്ടുള്ളത്. എല്ലാത്തിനും നിഷേധിക്കാൻ എളുപ്പമാണ്, സ്ഥാപിക്കാനാണ് പണി. അപ്പോ ജാറത്തിൽ പോകരുത് എന്ന് പറഞ്ഞാൽ തൗഹീദായി എന്നാണ് അവരുടെ ചിന്ത. അങ്ങനെ ഉണ്ടാ ഇല്ല, ലാ ഇലാഹ ഇല്ലല്ലാന്നാണ്, ലാ കൊണ്ട് നഫി ചെയ്തിട്ട് ഇല്ലല്ലാ കൊണ്ട് ഇസ്ബാത്ത് ചെയ്യുന്നുണ്ട്. അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ ആരാധനക്ക് അർഹത മറ്റാരും ഇല്ല എന്ന് പറയുമ്പോ അള്ളാഹുവിന് എന്ത് അർഹതയാണ് ആരാധനക്ക് ഉള്ളത്, ആ അർഹതകൾ എന്തൊക്കെയെന്ന് ചോദിച്ചാൽ ഉത്തരം പറയാം, മണിമണിയായി ഉത്തരം പറയാൻ ഒരാൾക്ക് കഴിയണം. അപ്പോഴാണ് അദ്ദേഹത്തിന്റെ തൗഹീദ് യഥാർത്ഥ തൗഹീദ് ആവുള്ളൂ. അപ്പൊ നമ്മൾ ഇത്തരം ചർച്ചകൾ കൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇസ്ലാമികമായ ഒരു ഇൽമിന്റെ പാരമ്പര്യം നമുക്ക് ഉണ്ടായിരുന്നു, നല്ലൊരു വ്യക്തിത്വത്തിന്റെ പാരമ്പര്യം ഉണ്ടായിരുന്നു. അതൊരു 10, 50, 60 കൊല്ലമായിട്ടാണ് തകർന്നു പോയിട്ടുള്ളത്. ആ തകർന്നു പോയ പൂർവ്വകാലത്തെ കുറിച്ചല്ല നമ്മൾ പറയണത്, അതിനു മുമ്പുള്ള യഥാർത്ഥ പ്രതാപമുള്ള ഒരു പൂർവ്വകാലുണ്ട്. അബ്ദുറഹ്മാനുൽ ഐദ്രോസ് പൊന്നാനിയിലേക്ക് വന്ന സമയത്ത് ഇവിടെ കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം ഉള്ള ആളുകൾ മൂപ്പരനായിട്ട് ബയ്യത്ത് ചെയ്യാനും മൂപ്പരെ ഉപദേശ നിർദ്ദേശങ്ങൾ കിട്ടാനും അവരവരുടെ നാട്ടിലേക്ക് ഇമാമിയങ്ങളെ കിട്ടാനൊക്കെ വേണ്ടിയിട്ട് ആളുകൾ പൊന്നാനിയിലേക്ക് വരികയായിരുന്നു. ഇങ്ങനെ ആദ്യമായിട്ട് ഒരു തങ്ങൾ വന്നപ്പോ, ഒരു അറബി തങ്ങൾ വന്നപ്പോ അറബിയുമാണ് തങ്ങളുമായത് കൊണ്ട് ആളുകൾ കൂടിയതല്ല അത്. കാരണം അന്ന് അറബ് നാട്ടിൽ നിന്ന് ആൾക്കാർ കണ്ടു വരിക തന്നെ പതിവാണ്. അപ്പുറത്ത് ജിഫീ തങ്ങളുണ്ട്, മോൽ ബുഹാരി തങ്ങളുണ്ട്, ഇവരുടെയൊക്കെ ഒരു കാലഘട്ടത്തിനോട് അടുത്ത് തന്നെയാണ് ഇത് വരുന്നത്. ധാരാളം തങ്ങന്മാരും അറബികൾ അങ്ങോട്ട് പോലും നമ്മളങ്ങോട്ട് പോലും ഉണ്ടായിരുന്നു. പണ്ട കോടഞ്ചേരി മൊയ്തീൻ കുട്ടി മുസ്ലിയാര് മക്കത്ത് ദർസ് നടത്തിയാളാ. അപ്പൊ അവിടെ അങ്ങനൊക്കെ അന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്നതിന് ഒരു പതിവുള്ള സംഭവമാണ്. അതുകൊണ്ട് ഇതൊരു കൗതുകപൂർവ്വം വന്നോന്നല്ല, അവരുടെ വ്യക്തിത്വത്തെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് ഇഹ്യാ ഉലുമുദ്ദീനെ ബേസ് ചെയ്തിട്ടാണ് ഈ ഹദർമി തങ്ങന്മാർ മുഴുവൻ അവരുടെ മൻഹജിനെ ഉണ്ടാക്കിയിട്ടുള്ളത്. അഥവാ അവരുടെ ഒരു ആശയധാര എന്ന് പറഞ്ഞാൽ ഇഹ്യാ ഉലുമുദ്ദീനെ ബേസ് ചെയ്തിട്ടാണ്. ഇഹ്യാ ഉലുമുദ്ദീൻ നമ്മുടെ മുന്നിലുണ്ട്. ആ ഇഹ്യാ ഉലുമുദ്ദീന്റെ ആശയത്തിലേക്ക് മടങ്ങുക, നിസ്കാരം ഉപേക്ഷിക്കുന്ന തുരീക്കത്ത് തുരീക്കത്തല്ല എന്ന് മനസ്സിലാക്കുക. ദീൻ എന്ന് പറഞ്ഞാൽ ശരീഅത്തിൽ അധിഷ്ഠിതമാണ്, ഇൽമും അമലും ചേർന്നതാണ്. അത്തരമൊരു പാരമ്പര്യത്തിലേക്ക് മുസ്ലിങ്ങളൊക്കെ തിരിച്ചു വരാനുള്ള പ്രചോദനമാണ് ഇത്തരത്തിലുള്ള സാധാത്യങ്ങളെ ചരിത്രത്തിൽ നിന്ന് നമുക്കുണ്ട്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.